സംസ്ഥാനത്തെ ചില ട്രെയിനുകളുടെ സമയത്തിൽ മാറ്റം. സാധാരണ രാവിലെ 6:35 പുറപ്പെടുന്ന കൊച്ചുവേളി രപ്തിസാഗർ എക്സ്പ്രസ് ഇന്ന് ഉച്ചയ്ക്ക് 2 മണിക്കായിരിക്കും കൊച്ചുവേളിയിൽ നിന്നും പുറപ്പെടുക. പാതയിൽ അറ്റകുറ്റപ്പണി നടക്കുന്ന സാഹചര്യത്തിലാണ് ചില ട്രെയിനുകളുടെ സമയത്തിൽ മാറ്റമുണ്ടായിരിക്കുന്നത്. എറണാകുളം സൗത്തിൽ നിന്ന് രാത്രി 8:10 പുറപ്പെടുന്ന എറണാകുളം കൊല്ലം മെമു അൺറിസർവ്ഡ് എക്സ്പ്രസ് ഇന്നും നാളെയും മറ്റന്നാളും കായംകുളത്ത് യാത്ര അവസാനിപ്പിക്കും. കൊല്ലത്ത് നിന്നുള്ള എറണാകുളം മെമു അൺറിസർവ്ഡ് എക്സ്പ്രസ് നാളെ വരെ കായംകുളത്ത് യാത്ര അവസാനിപ്പിക്കും. ന്യൂസ് ഡെസ്ക് ഇന്ത്യ ടുഡേ.